ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളായി നമ്മുടെ ഗാർഡനൊക്കെ കാണിച്ചിട്ട്, അപ്പം ഇനി പിന്നെ വീട് പണിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഗാർഡനൊക്കെ ഒന്ന് പോയി കിടക്കുമായിരുന്നു. അപ്പം വീണ്ടും അതിനെ നമുക്കൊന്ന് ഉഷാറാക്കി കൊണ്ടുവരണം അല്ലേ. ഇപ്പം നമ്മുടെ ഗാർഡനൊക്കെ പോയാൽ ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ വീണ്ടും നമുക്കതിനെ എങ്ങനെ ഉഷാറാക്കി നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളതായ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം വീട് പണിയൊക്കെ ആയിട്ട് വളരെ പരിതാപകരമായിട്ട് കടന്ന നമ്മുടെ ഗാർഡനൊക്കെ വീണ്ടും ഒന്ന് നല്ലതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മുടെ പഴയ നിൽക്കുന്നതായ ചെടികളൊക്കെ ഇപ്പം ഉണങ്ങി ഒരു പരുവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെയാണ് ഒന്ന് നേരെയാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത് നോക്കാം. അപ്പം അതിനായിട്ട് അവിടെ പഴയ ചട്ടികളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. കാണുമ്പോൾ അറിയാം അവിടെ എല്ലാം ഇങ്ങനെ ചട്ടികളൊക്കെ നമ്മൾ മണ്ണ് തട്ടിയിട്ടതും നല്ല ചെടി നട്ടേക്കുന്നതായിട്ടുള്ള പൂച്ചട്ടികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ തന്നെ ഒരു ചൈനീസ് ബോൾസും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് വീണ്ടും ഒന്നുകൂടെ നല്ല രീതിയിൽ ആക്കിക്കൊണ്ട് വരണം. ഇപ്പം കുറേ ചട്ടിക്കകത്ത് ഇരുന്നതൊക്കെ ഞാൻ മാറ്റിയിട്ട് വീണ്ടും നല്ല രീതിയിൽ നട്ടു വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഒരു ചട്ടിയിൽ നിന്ന് നമുക്ക് പിന്നെ ഇതിനെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് റിപ്പോർട്ട് ചെയ്യണം, ഈ നല്ല തണ്ടുകളെയൊക്കെ നമുക്ക് വേറെ ചട്ടിയിലോട്ടാക്കണം. പിന്നെ ഈ ഉണങ്ങിയിരിക്കുന്ന മണ്ണിൽ നിന്ന് നമുക്ക് ആ മണ്ണൊക്കെ തട്ടിയിട്ടിട്ട് വീണ്ടും ആ മണ്ണൊന്ന് ഒരുക്കണം. ഇങ്ങനെ പല പല ജോലികളുണ്ട് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പം കണ്ടില്ലേ, ഓരോ ചെടികളൊക്കെ ഇരുന്ന പിന്നെ ചട്ടികളായിരുന്നു. ഇപ്പം ദൂരെയൊക്കെ ഇരുന്നത് മാത്രം നമുക്ക് ശ്രദ്ധിക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ അത് അവിടെ ഇരുന്നു, വെള്ളമൊന്നും കിട്ടാതെ ഇരുന്നു. ഉണങ്ങിയ ചെടികളുണ്ട്, കുറച്ച് പിന്നെ ആരോഗ്യത്തോടെ നിൽക്കുന്നതുണ്ട്. ഇപ്പോൾ അതാണ്ട് ഈ നല്ലോണം ഉണങ്ങി നിൽക്കുന്ന ഒരു ചെടിച്ചട്ടിയെ നമുക്ക് എങ്ങനെ വീണ്ടും നല്ല രീതിയിൽ ഈ ചെടിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഈ മണ്ണൊക്കെ ഒരുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, അപ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ വേരൊക്കെ ഉണ്ട്, ഏറ്റവും മേളിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മൾ എന്തോ വേണം, ഈ മണ്ണൊക്കെ നമ്മൾ തട്ടിയിട്ടിട്ട് വീണ്ടും നല്ല രീതിയിൽ വളമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ വലിച്ചു കുറച്ച് കളയുകയാണ്. എന്നിട്ട് ഈ ചട്ടിയിൽ നിന്ന് നമുക്ക് മണ്ണ് കുടഞ്ഞിടാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. ഉണങ്ങിയിരിക്കുന്ന മണ്ണായിരിക്കും, നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ രണ്ട് ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ചട്ടിയൊക്കെ അങ്ങ് നല്ല കട്ടിയാവും ഈ മണ്ണങ്ങ്. അപ്പോൾ നമ്മൾ എന്ത് വേണം, കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് വേണം ഈ മണ്ണ് തട്ടിയിടാനായിട്ട്. അപ്പം കുറച്ച് വെള്ളം അതിനകത്തോട്ട് ഒഴിക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിച്ച് അങ്ങ് പുളിവിളാന്നാക്കി കളയണ്ട. ഇനി നമുക്കിതിനെ ഒന്ന് തട്ടിയിടാം. വേണ്ട, ഇപ്പോൾ ഒച്ചിരി വെള്ളം ഒഴിച്ചപ്പോഴത്തേ കണ്ടില്ലേ മണ്ണിനെല്ലാം നല്ലൊരു ഇളക്കമായി. ഇനി നമുക്കിതിനെ തട്ടിയിടാം. തട്ടിയിടുമ്പോൾ നമ്മൾ ചട്ടിയൊക്കെ സൂക്ഷിച്ച് വേണം തട്ടിയിടാനായിട്ട്. വലിയ ആരോഗ്യമൊന്നും പ്രയോഗിക്കരുത്, കാരണം ഈ സിമെൻ്റ് ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോകാനായിട്ടൊക്കെ ഇട വരും. അപ്പോൾ അത് ഇരുന്ന മണ്ണിനെ എല്ലാം നമ്മളങ്ങ് കുടഞ്ഞിട്ടു. പിന്നെ കുറേ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ കുടഞ്ഞിട്ട മണ്ണാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതേപോലെ തന്നെ ദാണ്ട് ഈ ചെടിച്ചട്ടിയിൽ നിന്ന് നമുക്ക് നല്ല തണ്ടുകളെ നോക്കി നമുക്ക് ഒടിച്ചെടുക്കാം. ഒരു ചട്ടിയിൽ തന്നെ നമുക്കൊരു അഞ്ചാറ് കമ്പുകൾ കുത്തി കൊടുക്കണം, ബാക്കി നമുക്കങ്ങ് കളഞ്ഞേക്കാം. ഇത്രയും മതി ഒരു ചട്ടി നടാനായിട്ട്. ബാക്കി ഇനി നട ഇത് കണ്ടോണം, ഇത് ഏറ്റവും മേളിലിരിക്കുകയാണ് ഇതിൻ്റെ വേരുകൾ കണ്ടോ, ഇങ്ങനെ ഇരിക്കുക കണ്ടല്ലോ, തൊട്ടവിടെ നേഞ്ഞ് പോരും. ഇനി നമുക്കിതിനകത്ത് ഇത് നടാൻ പറ്റത്തില്ല, ഇത് നമുക്കങ്ങ് മാറ്റിയേക്കാം. എന്താണ്ട് അങ്ങനെ കിടക്കുന്ന ചെടികൾ കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഇത് വെള്ളം ഒഴിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് മണ്ണ് തട്ടിയിടാം. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കൈവശം ഉള്ളതായ വളം ചാണകപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അതിടാം, നല്ല സമ്പുഷ്ടീകരിച്ച കോഴിവളം ഉണ്ടെങ്കിൽ അതിടാം, ആട്ടിൻകാഷ്ടം ഉണ്ടെങ്കിൽ അതിടാം. അപ്പോൾ വേറെ എന്തെങ്കിലും ജൈവവളം കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കുറച്ച് നാനോ എൻ പി കെയും കൂടെ ഉണ്ട്, അതും കൂടെ ഒരു പിടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിങ്ങനെ ക്യാപ്സൂൾ പരുവത്തിലാണ് ഇരിക്കുന്നത് കണ്ടോ, നാനോ എൻ പി കെ. അതുകൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ മണ്ണ് നല്ലതുപോലെ ഒന്ന് കൂട്ടിയിളക്കാം. അപ്പോൾ ഇനി ആ വളം എല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുകയാണ്. പപ്പയാണ് മിക്സൊക്കെ ചെയ്ത് തരുന്നത്. അപ്പം പപ്പയാകുമ്പോൾ നല്ല രീതിയിൽ അതെല്ലാം ചെയ്തു. പപ്പ ഇങ്ങനെ ആഴ്ചോറും വരുന്നതുകൊണ്ട് ചെടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ നാനോ എൻ പി കെ വളം ഇട്ടെന്ന് കരുതി, നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഇടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്നതായ സൂപ്പർ മീലോ അല്ലെങ്കിൽ ചാണകം മാത്രം ആയാലും മതി കേട്ടോ. ആട്ടുംകാഷ്ടോ ഈ ഏതെങ്കിലും നമ്മുടെ കയ്യിലുള്ളതായ കമ്പോസ്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾ ഇട്ടാൽ മതി. ഇന്ന വളം ഇടണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഈ മണ്ണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്തിട്ട് നടാമെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല രീതിയിൽ അത് കഴിഞ്ഞ് വളർന്ന് വന്നോളും. അപ്പോൾ ഈ മണ്ണെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഹോൾ അടഞ്ഞു പോയിട്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു കല്ലെടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ചട്ടിക്കകത്തും നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇളക്കി കൂട്ടി വെച്ചിരിക്കുന്നതായ മണ്ണ് ഈ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ വേരുകളോ ഒക്കെ അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ അങ്ങ് പറക്കി മാറ്റി കൊടുക്കണം. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ മണ്ണ് നിറച്ച് കൊടുക്കാം. അപ്പം ആദ്യമൊക്കെ ഇങ്ങനെ മണ്ണങ്ങ് നിറച്ച് വെച്ചിരുന്നാൽ പിന്നെ നമുക്ക് എളുപ്പം ചെടികളൊക്കെ അങ്ങ് നട്ടാൽ മാത്രം മതിയല്ലോ. അപ്പോൾ തട്ടിയിട്ട മണ്ണുകളെല്ലാം ഓരോ ചട്ടിക്കകത്തോട്ടും ഇങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിനി ഒടിച്ചെടുത്തതായ ചൈനീസ് ബോൾസത്തിൻ്റെ തണ്ടുകൾ നമുക്ക് ഈ ചട്ടിക്കകത്തോട്ട് നടാം. ഒരു മൂന്നാല് എടുത്തായിട്ട് നമുക്കതിൻ്റെ തണ്ടുകൾ നട്ട് കൊടുക്കാം. ഒറ്റ എടുത്ത് നടുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഒരു മൂന്നാല് തണ്ട് ഇങ്ങനെ ഒടിച്ചു നട്ടാൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്ന ചെടികളൊക്കെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി നടാമെന്നുണ്ടെങ്കിൽ നല്ല പുതുമയോടുകൂടി നമ്മുടെ ചെടികൾ നിൽക്കും. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ഒരുമാതിരി വയസ്സിൽ നിന്ന് നിൽക്കുന്ന മാതിരിയൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചൂട് സമയത്ത് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് രണ്ട് നേരത്തെ നനയാണ് കേട്ടോ. നനച്ചില്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വാടി ഒരുമാതിരി ആയിപ്പോവും. അപ്പം തീർച്ചയായിട്ടും രണ്ട് നേരത്തിന് നനച്ചു കൊടുക്കണം. നമ്മുടെ ശ്രദ്ധയില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടികൾ വാടിപ്പോവും. നട്ട് വെച്ചതിന് ശേഷം നമ്മൾ കുറേശ്ശെ വെള്ളം നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ചാണകം എടുത്ത ശരീരം തന്നെ ആയതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ നിറം അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ദിവസം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ പുതിയ ചെടി നമ്മൾ നടുമ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിനെ ഒരു തണലത്തോട്ട് വയ്ക്കണം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെയിലൊക്കെ കൊള്ളിച്ചാൽ മതി. ഒരു ഷെഡിൻ്റെ കീഴിലോട്ടൊക്കെ വെച്ചിരുന്നാൽ അവർ നല്ല രീതിയിൽ വേരൊക്കെ പിടിച്ചോണം, നല്ല രീതിയിൽ വളർന്നും വന്നോളും. അപ്പോൾ ഞാൻ ഇതേപോലെ നട്ട ചെടികളെ കാണിച്ചു തരാം. ഇതുപോലെ മാറ്റി നട്ട ചൈനീസ് ബോൾസാണ് ഈ നിൽക്കുന്നത്. അണ്ട് പല നിറത്തിലുള്ളതായ ചൈനീസ് ബോൾസും ഇപ്പം കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ. അതെല്ലാം നല്ല രീതിയിൽ വളർന്നിട്ട് പൂക്കളൊക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഏട്ട ടൈപ്പ് കളറ് ഇപ്പം നമ്മുടെ കൈവശമുണ്ട്. എല്ലാം നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചാറ് കൊമ്പുകൾ വീതം നമ്മളിങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ അങ്ങ് നിന്നോളും. ഇപ്പം ചൈനീസ് ബോൾസ് മാത്രമല്ല, ഇപ്പം കണ്ണാടി ചെടികളാണെന്നുണ്ടെങ്കിലും മറ്റ് ഏത് ചെടികളാണെന്നുണ്ടെങ്കിലും നമ്മളിതേപോലെ മാറ്റി മാറ്റി നടണം. ഇപ്പം കണ്ണാടി ചെടികളും ഇതേപോലെ മാറ്റി മാറ്റി നട്ടിരിക്കുകയാണ്. അപ്പം ജോലി കൂടുതൽ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ചെടികൾ നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരുന്നാൽ നമ്മുടെ ഗാർഡൻ നഷ്ടപ്പെട്ടു പോകാതെ, നമ്മുടെ ചെടികളൊക്കെ നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ കണ്ണാടി ചെടികളൊക്കെ കടയിൽ നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാം ഈ ഉണക്കത്തൊക്കെ ഒരുമാതിരി വാടിപ്പോയതായിരുന്നു എല്ലാം. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരു മൂന്നും നാലും കൊമ്പുകൾ വീതം എടുത്തിട്ട് പുതുതായിട്ട് പിന്നെ ഓരോ ചട്ടിക്കകത്ത് നമ്മളിങ്ങനെ ഒടിച്ചു കുത്തി വെച്ചിരിക്കുകയാണ്. ഒടിച്ചു കുത്തി വെച്ചാൽ മാത്രം പോരാ, അതിന് വേണ്ടതായ വളവും വെള്ളവും നമ്മൾ കൊടുത്തെങ്കിൽ മാത്രം, പ്രത്യേകിച്ച് വെള്ളം അതിന് അത്യാവശ്യം തന്നെയാണ്, കൊടുത്തെങ്കിൽ മാത്രമേ അത് നല്ലതുപോലെ വളർന്നു വരികയുള്ളൂ. അപ്പോൾ ഞാൻ ജൈവ സ്ലറിയൊക്കെ വെച്ചൊരു കലക്കി വയ്ക്കുന്നത് കൊണ്ട് ഇടയ്ക്കൊക്കെ അവർക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ ചൂടത്തും വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ ചെടികൾ നിൽക്കുന്നുണ്ട്. ഇപ്പം പൂക്കളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ നല്ല കെയർ കൊടുത്താൽ നല്ല രീതിയിൽ ഇതിനകത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ബന്ദിപ്പൂ കണ്ടില്ലേ, ബന്ദിപ്പൂവും നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. നേരത്തെയൊക്കെ ഇഷ്ടംപോലെ ബന്ദിപ്പൂ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത്രയൊന്നും ഇല്ല. ഇനി അല്ല ആക്കി വരുത്തണം നമുക്ക്. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ പച്ചക്കറികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു അരമണിക്കൂർ പച്ചക്കറിക്കും വൈകുന്നേരം ഒരു അരമണിക്കൂർ നമ്മുടെ ഗാർഡനിൽ നമ്മൾ ചെലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളുമായി നമ്മുടെ മുറ്റം കാണാനായിട്ട് നല്ല ഒരു ഗാർഡനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെർട്ടിക്കൽ സ്റ്റാൻഡിൽ പിന്നെ നല്ല ചെടികളൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം മുതലേ നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്നവർക്ക് അറിയാം നല്ല രീതിയിൽ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പം അത് പിന്നെ ഈ പൊടിയൊക്കെ അടിച്ചിട്ടും അതുപോലെ തന്നെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടും ഒക്കെ അത് എല്ലാത്തിൻ്റെയും ഷേപ്പൊക്കെ അങ്ങ് മാറിപ്പോയായിരുന്നു ചെടിയുടെയൊക്കെ. പിന്നെ അതിനെ വീണ്ടും എല്ലാത്തിനെയും നമ്മൾ ഈ പോട്ടിൽ നിന്ന് മണ്ണൊക്കെ തട്ടിയിട്ടിട്ട് പിന്നെ വീണ്ടും റീപോട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം വീണ്ടും അത് നല്ല രീതിയിലൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം നമ്മുടെ കാക്ടസൊക്കെ മേളിൽ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ നല്ല രാക്ഷസം മാതിരി വളർന്നൊക്കെ വരുന്നുണ്ട് കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ റിയോ പ്ലാന്റ്സുകളും മൂന്ന് ടൈപ്പ് ഉണ്ട്. അവരെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അവരൊക്കെ നല്ല ആരോഗ്യത്തോടെ വേണ്ട മൂന്ന് ടൈപ്പാണുള്ളത്. ഇതൊക്കെ നല്ലതുപോലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാസുകൾ, ഇതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ ലീഫൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. പിന്നെ താഴെ ഒക്കെ സിങ്കോണിയൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ അരേലിയ പ്ലാന്റൊക്കെ നല്ല ലൈനായിട്ട് നല്ല ഉഷാറായിട്ട് നല്ല മുത്തുമണികളായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. അവർക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. താഴെയും ഒരു ഗ്രാസ് ആണ്, മെക്സിക്കൻ ഗ്രാസ് ആണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ സിങ്കോണിയം,
അടുത്തത് ബ്രോക്കൺ ഹാർട്ട്. അതിങ്ങനെ ഞാൻ തണ്ടുകൾ ഒടിച്ച് വെച്ചിരിക്കുകയാണ് ഓരോ പോട്ടിനകത്തും. അതുതന്നെ ഈ സൈഡിലും കുറേ ചെടികൾ നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രാസും അതും ഇതും എല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സിങ്കോണിയും കലാത്തി എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങളോണിമ കണ്ണാടി ചെടികൾ എല്ലാത്തിൻ്റെയും തണ്ടുകൾ വീണ്ടും മാറ്റി വെച്ചിട്ട് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അത്യാവശ്യം കിട്ടിയ സ്ഥലത്തൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ ചെടികളെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കെല്ലാം അതിനെ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കാം കേട്ടോ. ഇതെല്ലാം പോയി കിടന്ന ചെടികളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പപ്പയാണ് ഇതെല്ലാം നേരെയാക്കി കൊണ്ടുവന്നത്. പപ്പയ്ക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം. ഇപ്പം പപ്പ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് കൊണ്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല ആരോഗ്യത്തോടെയൊക്കെയാണ് നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. പച്ച വന്നാൽ പിന്നെ വെള്ളവും വളവും ഒക്കെ സമയാസമയങ്ങളിൽ കൊടുത്തോളും. നമ്മുടെ മണിപ്ലാന്റുകളൊക്കെ നിൽക്കുന്നുണ്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. നല്ല സൂപ്പറായിട്ടാണ് നിൽക്കുന്നത്. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന ഒക്കെ പലതരത്തിലുള്ളതായ മണിപ്ലാന്റുകളുണ്ട്. അതൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടാണ് നിൽക്കുന്നത്. ഇത് സിങ്കോണി എങ്ങനെ സിങ്കോണിയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ഹാങ്ങിങ് പോട്ടിനകത്തായിട്ട് നട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഇങ്ങനെ വള്ളിയൊക്കെ വീശുവരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ആദ്യം തന്നെ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഒരു ഈർക്കലൊക്കെ ഇങ്ങോട്ട് കുത്തി വെച്ചിരുന്നത് അത് അവിടെ തന്നെ നിന്നോളും. നല്ല ബുഷിയായിട്ട് ഇങ്ങോട്ട് വളർന്നു വന്നോളും. ഇത് അഗ്ലോണിമ. അഗ്ലോണിമയൊക്കെ ഇപ്പം കുറേ പാത്രത്തിനകത്ത് ആക്കി വെച്ച് അഗ്ലോണിമയൊക്കെ കുറേ പോട്ടിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്ത് തൈയൊക്കെ വരുന്നുണ്ട്. അപ്പം ജൈവ സിലറിയൊക്കെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് അതിനകത്ത് തൈയൊക്കെ വന്നോളും. ഇതാണ് നമ്മുടെ കലാകാരൻ്റെ പൊന്നു. ഇതിനെയും കൊണ്ട് ഒരു രക്ഷയില്ല. ഇപ്പം അണ്ടേ വില്ലാളി വീരനാണ് കേട്ടോ. ഭ്രൂണം ഒരിടത്ത് നിൽക്കാൻ സമ്മതിക്കത്തില്ല. ഇപ്പോൾ എല്ലാവർക്കും ബ്രൗണിയും ഭ്രൂണവും ഒക്കെ കാണണമെന്ന് ഭയങ്കര താല്പര്യമാണ്. അത് നിൽക്കുന്നുണ്ടല്ലേ ഭ്രൂണോ. എന്തി പോയി ഭ്രൂണയെ വിളിച്ചോണ്ടോ. ബ്രൗണിക്ക് കേക്ക് വേണോ? ഓ ബ്രൗണി പിന്നെ അങ്ങ് വെപ്രാളോ ബ്രൗണിക്ക്. എല്ലാം കൂടെ കൊണ്ടുപോയാ? അയ്യോ ബ്രൗണിക്ക് കൊടുത്തില്ല. അയ്യോടാ ബ്രൗണിക്കുട്ടനെ കിട്ടിയില്ലല്ലോ. രണ്ടിനെയും കൊണ്ട് ഒരു രക്ഷയില്ല. അവിടെ ഭയങ്കര അടികൂടലാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കളിയുമാണ്. ബ്രൗണി അതിനകത്ത്. ബ്രൗണി എന്തു വേടാ അതിനകത്ത്? തലയെടുക്കാൻ ഒക്കത്തില്ല. നീ കാണുന്ന പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് ബ്രൂണോടെ കൈ കൊണ്ടു കൊടുക്കും. എന്നിട്ട് രണ്ടും കൂടെ അതിന് ഇടുന്ന കടിപിടിയാണ്. അതിനകത്ത് എവിടെ ചെടി നട്ട് പാത്രം ഇടാ അത്. ചെല്ല അത് അവിടെ കിടന്ന് ചൊറിയുമല്ലായിരുന്നോ. എന്തിനാ ചൊറിയാൻ ചെന്നത്? വീട് പണിയൊക്കെ ആയിട്ട് മുറ്റത്തിൻ്റെ കോലം ഇങ്ങനെയൊക്കെ കിടക്കുകയാണ്. ഇത് ഇനി പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ചെടികളൊക്കെ നമ്മുടെ മുറ്റത്തോട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് അതിനെല്ലാം പരിപാലിച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഗാർഡൻ വീണ്ടും ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ മണ്ണൊക്കെ ഒരുക്കി പിന്നെ വൃത്തിയായിട്ട് നമ്മൾ നട്ട രീതിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ പിന്നെ ഗാർഡൻ മാത്രം പോലെ നമ്മൾ പച്ചക്കറി കൃഷി നല്ല രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ ഇപ്പം കൊറോണ ഒമിക്രോൺ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് വേണം, ഈ പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിത്തുകളോ ഗ്രോ ബാഗുകളോ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minislifestyle.com ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായ വിത്തുകളും അതുപോലെ തന്നെ നല്ല ഇനം ഗ്രോ ബാഗുകളും നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് ഒരു 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടുപടിക്ക് തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. അതേപോലെ ഫേസ്ബുക്ക് പേജായ മിനിസ് ലൈഫ് സ്റ്റൈലും കൂടെ ലൈക്ക് ചെയ്ത് വിട്ടാൽ അവിടെയും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.